എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പൊ രാവിലത്തെ നിസ്കാരവും ഓതലും ഒക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ ടെറസിലേക്ക് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴും നേരം അത്ര അങ്ങോട്ട് വെളുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. ഇവിടെ നിന്നാണ് എൻ്റെ ഒരു പ്രഭാതം തുടങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ കിച്ചണിലേക്ക് വന്നിട്ട് നമ്മളുടെ മലയാളികളുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പാനീയമാണ് ചായ എന്ന് പറഞ്ഞാൽ അല്ലേ. പ്രത്യേകിച്ച് നല്ല കടുപ്പത്തിൽ അടിച്ച ചായ കുടിച്ചില്ലെങ്കിൽ എന്തോ ഒരു ഉന്മേഷക്കുറവാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളികളാണ് അതിന് വലിയ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നതെന്ന് തോന്നുന്നു. എനിക്ക് കൂടുതൽ അറിയത്തില്ല ഇനി മറ്റ് ദേശക്കാരും ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്നുള്ളത്. നമുക്ക് ഒരു ശരീരത്തിന് ഉന്മേഷവും മനസ്സിനൊരു സുഖമൊക്കെ കിട്ടണത് ഇങ്ങനെ ഒരു ചായ കുടിക്കുമ്പോഴാണ് അല്ലേ. ഞാൻ ഇതിനൊന്നും അഡിക്റ്റ് ആയിരുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. നിസാറിക്കയുടെ കൂടെ കൂടിയാണ് ഇതിനൊക്കെ അഡിക്റ്റ് ആയി മാറിയത്. അപ്പൊ ദാ ഇവിടെ മോൾ വായിച്ചുകൊണ്ടിരിക്കുന്നു, നിസാറിക്ക പത്രം വായിക്കുന്നു. അപ്പൊ ഞാൻ അവർക്കുള്ള ചായ ഇതാ കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പൊ പരീക്ഷ ആയതുകൊണ്ട് മോള് ചായ ഇടാൻ വന്നില്ല, അല്ലെങ്കിൽ മോള് വന്ന് ചായ ഇട്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞു മോളിരുന്ന് പഠിക്ക്, ഞാൻ ചായ ഇട്ടുകൊണ്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയാണ് ഞങ്ങള് രാവിലെയുള്ള നമ്മളുടെ വീട്ടിലെ ഒരു ചിട്ട എന്ന് പറയുന്നത്. ഇപ്പൊ പിന്നെ പിള്ളേരും ഇല്ലല്ലോ, അവരൊന്നും ചായ കുടിക്കത്തില്ല കേട്ടാ. എന്നും രാവിലെ ഇതുപോലെയൊക്കെ തന്നെയാണ് നമ്മളുടെ പ്രഭാതം കടന്നു പോകുന്നത്. കാരണം ചായ ഇട്ടുകൊണ്ട് വരും, കുറച്ചു നേരം സംസാരിക്കും എന്തെങ്കിലും വിഷയം, പിന്നെ അത് കഴിഞ്ഞാണ് ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. അപ്പൊ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇപ്പൊ ഇതൊന്നും അല്ല കാര്യം. ഇപ്പൊ എനിക്കൊരു പുതിയ പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് പലർക്കും അത് യൂസ്ഫുൾ ആവും. ഞാൻ എന്ത് കാര്യം എനിക്ക് കിട്ടിയാലും ഞാൻ അതിനെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. മോളെ അതിങ്ങെടുത്തിട്ടോ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു പ്രൊഡക്റ്റ്. അപ്പൊ ഇനിയിപ്പോ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. പിക്ചറിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇനി ഓപ്പൺ ചെയ്ത് എടുത്ത് നോക്കാം നമുക്ക്. എനിക്കും നല്ല ആകാംക്ഷ ഇതൊന്ന് കാണാൻ. ഇതാ എടുത്തപ്പോഴേക്കും നല്ല ക്യൂട്ട് കേട്ടോ. അധികം സ്ഥലം ഒന്നും വേണ്ട, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഞാൻ ഇത് ഒന്ന് എടുക്കുകയാണ്. ഇതിന്റെ സ്റ്റോൺ ഊരുന്നത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി ഗ്രൈൻഡിങ് സ്റ്റോൺ ആണ് ഇതെന്നാണ് പറയണത്. ഇതാ കണ്ടോ. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഡ്രം ആണ് കേട്ടോ. അത് തന്നെ നല്ല ഒരു സംഭവമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതാ നോക്കിക്കേ, അടിഭാഗം ഇതുപോലാണ് ഇരിക്കുന്നത്. കൊള്ളാം കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ടായിട്ടുള്ളത്. അപ്പൊ ഇനി ഇതിന്റെ മോട്ടർ കാണിച്ചു തരാം. ഒന്ന് രണ്ട് പ്രത്യേകത ഇതിനുള്ളത് ഞാൻ കണ്ടത് ഇതാണ് മെക്കാനിക്കൽ ടൈമർ ഉണ്ട്. അപ്പൊ നമ്മൾ ടൈം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീരുന്ന അനുസരിച്ച് അത് ഓഫ് ആയിക്കോളും. അതുപോലെ തന്നെ ഇതേ ചുറ്റും വെന്റിലേഷൻ ഉണ്ട് കേട്ടോ. അതാ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ സൈഡിലും എല്ലാ സൈഡിലും ഇതുപോലെ വെന്റിലേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതേ അടിഭാഗത്തും ഇതുപോലെ തന്നെ വെന്റിലേഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടാലും. പിന്നെ ഒരു പ്രത്യേകത ഈ ഓവർലോഡ് ബട്ടൺ ആണ് കേട്ടോ. ഓവർലോഡ് ആവുമ്പോഴേക്ക് താനെ ഓഫ് ആയിക്കോളും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഇത് കണ്ടല്ലോ. അപ്പൊ ഞാൻ ഇന്നലെ തന്നെ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അരയ്ക്കുമ്പോഴേക്ക് ബാക്കി ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഞാൻ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിൽ ഇട്ടിരുന്നത്. അപ്പൊ ഡ്രമ്മും അതിന്റെ ഗ്രൈൻഡിങ് സ്റ്റോണും ഒക്കെ നന്നായിട്ട് ഞാൻ വാഷ് ചെയ്ത് എടുത്തോണ്ട് വന്നു. കാരണം പുതിയതല്ലേ, അപ്പൊ നല്ലതുപോലെ നമ്മളൊന്ന് കഴുകിയെടുക്കണം. പുതിയ സംഭവത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പം നമുക്കൊരു ആവേശമാണ് അല്ലേ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ഉഴുന്നാണ് ഇട്ട് അരച്ചെടുക്കുന്നത്. അപ്പൊ ആദ്യം ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇപ്പൊ ടൈമർ സെറ്റ് ചെയ്ത് വെക്കാണ് കേട്ടോ. വെച്ച ശേഷം അത് സ്റ്റാർട്ട് ചെയ്തിട്ട് ആണ് ഞാൻ ബാക്കി കുറേശ്ശെ ആയിട്ട് ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ഗ്രൈൻഡറിലൊക്കെ ഉണ്ടാക്കി എടുക്കുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് അല്ലേ. ദോശയായാലും ഇഡലി ആയാലും എന്തിനായാലും ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇത് നല്ല സ്മൂത്ത് ആയിട്ട് അരഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതില് ടൈം സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ കറക്റ്റ് ടൈം ആയപ്പോ അത് ഓഫ് ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ട് നല്ല ഈസിയാണ് കേട്ടോ. നമ്മൾ ഇതിന്റെ മൂട്ടിൽ കാവല് നിൽക്കുകയോ ഒന്നും വേണ്ട. പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് ഊരിയിട്ട് അതിലുള്ള മാവ് മാറ്റാനും സാധിക്കും. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണോ ആദ്യം ഉഴുന്ന് അരച്ചിട്ടാണോ അരി അരയ്ക്കുന്നത്, അതേ രണ്ടും കൂടി ഒരുമിച്ചിട്ടൊക്കെയാണോ അരച്ചെടുക്കുന്നത്? ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ അരച്ചെടുക്കുന്നത് കേട്ടോ. ആദ്യം ഉഴുന്ന് അരയ്ക്കും. അപ്പൊ ഉഴുന്ന് മാറ്റിയ ശേഷം ഞാൻ ആ ഗ്രൈൻഡിങ് സ്റ്റോണ് വീണ്ടും ഇതിലേക്ക് വെച്ചിട്ട് അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ക്ലോസ് ചെയ്യാനും എളുപ്പമുണ്ട് കേട്ടോ. ആ ടോപ്പിലുള്ള ആ ഒരു ബട്ടൺ ഇതുപോലെ ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതിയാവും. അപ്പൊ ഇനിയിപ്പൊ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന അരി ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കണം. ഞാനിങ്ങനെയാണ് കുറേശ്ശെ ഇട്ടിട്ടാണ് ഫുള്ളാക്കി എടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് വെച്ച് കവർ ചെയ്ത് കൊടുക്കും.
അപ്പൊ ഇനിയിപ്പം ഇതൊന്ന് അരഞ്ഞു കിട്ടണം. അപ്പൊ നമ്മൾ ഇങ്ങനെ നിൽക്കേണ്ട കാര്യമില്ല കേട്ടോ, ടൈമർ ഉള്ളത് കൊണ്ട് വളരെ എളുപ്പമാണ്. ഇപ്പൊ ആദ്യമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് എത്ര ടൈം വേണം എന്നുള്ള അറിയത്തില്ലായിരുന്നു. അപ്പൊ നമ്മൾ കുറച്ച് ദിവസം ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എത്ര വേണം എന്നുള്ളത്. അപ്പം അരിയും അരച്ചെടുത്തിട്ടുണ്ട്, അധികം ടൈമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ശരിക്കും എനിക്കിത് നല്ല ഇതായിട്ട് തോന്നിയത് അരച്ച് വെച്ചപ്പോൾ തന്നെ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട് മാവ്. ശരിക്കും നല്ല ഓതന്റിക് ടേസ്റ്റ് കിട്ടാനുള്ള ബാറ്ററായിട്ട് തന്നെയാണ് എനിക്കിത് ഫീൽ ചെയ്തത്. അപ്പൊ ഇതിന്റെ സ്റ്റോണ് ഞാനൊന്ന് കഴുകി എടുക്കുകയാണ്. ഈസിയാണ് കേട്ടോ ഈ സ്റ്റോണ് കഴുകാനും. ഇതാ കണ്ടില്ലേ, അതിന്റെ ഡ്രം ആണെങ്കിലും എളുപ്പമാണ്. അപ്പൊ നമ്മളിത് ഡ്രൈ ആക്കാൻ വെക്കാതെ അരച്ച ഉടൻ തന്നെ നമ്മൾ കഴുകി എടുക്കുകയാണെങ്കിൽ ഈസിയാണ്. ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഡ്രം ആയതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്, ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ഈസി കേട്ടോ. അപ്പൊ കഴുകിയ ശേഷം നമ്മളിത് നന്നായിട്ട് തുടച്ചിട്ട് വേണം മാറ്റി വെക്കാനുള്ളത്. പ്രസ്റ്റീജ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, സേഫ്റ്റിയുടെ കാര്യത്തിലും പുതുമയുടെ കാര്യത്തിലും എന്നും മുന്നിൽ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ അടുക്കളയിൽ നിന്നപ്പോഴേക്കും ഒരു പ്രത്യേക തരം ഹോണ് കേട്ടെ. അങ്ങനെ ഇപ്പൊ ഞാൻ ആ നടയിലേക്ക് വന്നപ്പോഴേക്കും എൻ്റെ ഒരു ചോദിച്ചു, മീന് വേണോന്ന് വിളിച്ചു ചോദിച്ചു. ഒരു നിമിഷം ഞാനൊന്ന് അന്താളിച്ച് നിന്നുപോയി കേട്ടാ. കാലം പോയൊരു പോക്കേ. ഇപ്പൊ പെണ്ണുങ്ങളും സ്കൂട്ടറിലായി മീൻ വിൽപ്പനയൊക്കെ. എന്തായാലും കൊള്ളാം അല്ലേ. ഞാൻ രാവിലെ അടുക്കളയിലേക്ക് കയറിയപ്പോ തന്നെ വാഷിംഗ് മെഷീനിൽ തുണികൾ നനയ്ക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്റെ ജോലികളൊക്കെ കുറച്ചൊന്ന് ചെയ്ത് കഴിഞ്ഞ ശേഷം നോക്കിയപ്പോ ചെറുതായിട്ട് വെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തായാലും ഈ തുണികൾ കൊണ്ടുവന്ന് വിരിച്ചേക്കാം എന്ന് കരുതി. ഈ വെയിൽ വരുമ്പോ വിരിച്ചിടണമല്ലോ. അപ്പൊ നിസാറിക്കയുടെ ഷർട്ടുകളാണ് കേട്ടോ. നിസാറിക്കാണെങ്കിൽ ഈ വാഷിംഗ് മെഷീനിലൊന്നും ഇടണത് ഒട്ടും ഇഷ്ടമല്ല. അപ്പൊ എനിക്കിന്ന് ഇച്ചിരി പണി കൂടുതലുള്ളത് കൊണ്ട് ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടതാണ്. അത് ഇപ്പോഴെന്നല്ല, പണ്ടേ നിസാറിക്കാക്ക് ഇങ്ങനെ മെഷീനിലിട്ട് നനയ്ക്കുന്നതിനോട് ഒരു താല്പര്യമില്ല. അപ്പൊ ഞാൻ കൈകൊണ്ട് തന്നെയാണ് നിസാറിക്കയുടെ ഷർട്ടുകളെല്ലാം കഴുകുന്നത്. ഇവിടെ നമ്മൾ ടെറസിൽ കല്ലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ തുണിയെല്ലാം വിരിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പൊ നേരെ അടുക്കളയിലേക്ക് പോയിട്ട് വേണം ബാക്കി ജോലികൾ ചെയ്യാൻ. ഇനി ഞാൻ മോക്കൊരു വെറൈറ്റി സംഭവം ഉണ്ടാക്കി കൊടുക്കാന്ന് കരുതി. വെറൈറ്റി എന്ന് പറയുമ്പോൾ സംഭവം അത്ര വെറൈറ്റി ഒന്നും അല്ല കേട്ടാ. അപ്പൊ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ആറിയ വെള്ളമാണ് കേട്ടാ. പിന്നെ നമുക്ക് വേണ്ടത് കാന്താരി മുളകാണ്. കാന്താരി മുളക് തന്നെ വേണേ, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പൊ ഈ കാന്താരി മുളകിനെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. മുഴുവനെ ഇട്ട് കഴിഞ്ഞാല് അത്ര അങ്ങോട്ട് റെഡിയാവാൻ ഒരുപാട് നാളെടുക്കും. അപ്പൊ ഇതുപോലെ ഒന്ന് എരിവ് കിട്ടണമെങ്കിൽ ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ചതക്കുക. അപ്പൊ പൈനാപ്പിള് ഞാൻ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ പൈനാപ്പിള് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കണം എന്ന് പറയുമ്പോൾ അതിന്റെ സെന്റർ പോർഷൻ ഒന്നും ഞാൻ കളയത്തില്ല കേട്ടോ. ഞാൻ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നീളത്തിന് വേണമെങ്കിൽ നമുക്ക് നീളത്തിനും കട്ട് ചെയ്തെടുക്കാം. ഇവിടെ പിള്ളേരൊക്കെ ഉള്ളപ്പോ സലുവും സുൽത്താനും റിസ്വാനും ഒക്കെ ഉള്ള സമയങ്ങളിൽ ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു കേട്ടാ. പിന്നെ ഓറഞ്ച് മുസമ്പി ഇല്ലേ, ഈ മുസമ്പി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. മറ്റേ ഓറഞ്ച് അല്ല കേട്ടാ, ഇതിന് മുസമ്പിന്നും ഓറഞ്ചെന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം. ഞാൻ എന്തെങ്കിലും പറയുമ്പോഴേക്കും അങ്ങനല്ലേ ഇങ്ങനെയാന്ന് കുറെ പേര് പറയും കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ആ പറയുന്നവർക്ക് വേണ്ടി പറഞ്ഞത്. ഞങ്ങൾ ഇതിന് എന്തായാലും മുസമ്പി എന്നാണ് പറയണത്. അപ്പൊ മുസമ്പി ഇതുപോലെ ഒരെണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടാ. നല്ല മധുരമുള്ള മുസമ്പി ആയിരുന്നു കേട്ടാ. ഞാൻ ഇതിന്റെ വേറൊരെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആപ്പിളും കട്ട് ചെയ്തെടുക്കണം. ആപ്പിൾ എന്ന് പറയുമ്പോൾ നമ്മളെ ഈ മാവ് പോലെ കഴിക്കുമ്പോൾ മാവ് പോലെ ഇരിക്കുന്ന ആപ്പിൾ എടുക്കരുത്. നല്ല കരിമുരാന്നുള്ള ആപ്പിൾ തന്നെ എടുക്കണം, എങ്കിലേ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അപ്പൊ ആപ്പിളിന്റെ സെന്ററിൽ ആ കുരുവും അതുമൊക്കെ ഒന്ന് കളയണം. തോല് ഞാൻ കളയുന്നില്ല കേട്ടാ. തോല് കളഞ്ഞാൽ അത്ര ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. അപ്പൊ ഇതെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം എൻ്റെ 2 കുപ്പി വലുതാണ് ഉണ്ടായിരുന്നത് കേട്ടാ, ചെറിയ കുപ്പി ഇല്ലായിരുന്നു. അപ്പം ഓറഞ്ച് വെക്കാനായിട്ട് ഞാനിവിടെ ചെറിയ കുപ്പി എടുത്തിട്ടുണ്ട്. ആ കുപ്പിയിലേക്ക് ഈ ഓറഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. മുസമ്പി കേട്ടാ. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഇനി എന്ത് ചെയ്യാന്നറിയാം, കാന്താരി മുളക് ചതച്ചതില്ലേ, അത് ഇതുപോലെ ഇട്ട് കൊടുക്കും. ഇട്ടുകൊടുത്ത ശേഷം ഇനി സംഭവമൊന്നുമില്ല, നമ്മൾ ഈ തിളപ്പിച്ചാറിയ വെള്ളം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കും. വിനാഗിരിയോ ഒന്നും ഒഴിക്കരുത്. നമ്മൾ ഈ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഒഴിക്കുക, അടച്ചു വെക്കുക. സംഭവം കഴിഞ്ഞേട്ടാ. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ പൈനാപ്പിളും കാന്താരി മുളകും പിന്നെ വെള്ളം ഒഴിച്ചിട്ട് വെക്കണം. എൻ്റെ വലിയ കുപ്പി, ചെറിയ കുപ്പി ആയിരുന്നെങ്കിൽ നല്ല നിറഞ്ഞിരുന്നേനേട്ടാ. എൻ്റെ കയ്യിൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. പോട്ടെ, നമുക്ക് കഴിക്കാനല്ലേ, ഒരുപാടൊന്നും വേണ്ട, ഇത്രയും മതി. അപ്പൊ അതും വെള്ളം മീതെ നിൽക്കണം കേട്ടാ. ആ രീതിയിൽ ഒന്ന് ഒഴിച്ചു വെക്കണം. പിന്നെ ഇനി അടുത്ത് നമുക്ക് ആപ്പിളാണ് ചെയ്യാനുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുലുക്കി വെക്കണം കേട്ടാ.
അപ്പോഴാണ് ആ ഒരു സംഭവം ഇരിക്കണത്. അടുത്ത് നമുക്ക് ആപ്പിളും ഇതുപോലെ തന്നെ ഇട്ട് വെക്കാം. പിന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാനാണെങ്കിൽ ഈ സൂപ്പർ മാർക്കറ്റിൽ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഈ സംഭവം വാങ്ങിക്കാറുണ്ട്. ഞാൻ ഉൾപ്പെടെ ഉള്ളവര്, എന്നെ പോലുള്ളവർ വാങ്ങിക്കുന്നുണ്ടാവും. വലിയ വില കൊടുത്തൊക്കെയാണ് ആ സംഭവം വാങ്ങിക്കുന്നത്. പക്ഷെ അതിന്റെ ഒന്നും ആവശ്യമില്ല. ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ പിക്കിൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ ഇത് 2 ദിവസം, മാക്സിമം 3 ദിവസം, അതിൽ കൂടുതൽ നിങ്ങൾ വയ്ക്കേ ചെയ്യരുത് കേട്ടാ. 2 ദിവസത്തിനുള്ളിൽ കഴിച്ചു തീർക്കണം, അല്ലെങ്കിൽ ചീത്തായി പോകും. അപ്പൊ ഞാൻ ഡിന്നർ കാണിക്കുന്നില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ ഡിന്നറാണ് ഞാൻ കാണിക്കുന്നത്. അതാ രാവിലെ നമ്മൾ അരച്ചു വെച്ച മാവ് കണ്ടോ, നല്ല സ്മൂത്ത് ആയിട്ട് ഇരിക്കുകയാണ്. അതാ കാണുമ്പോൾ തന്നെ അറിയാം. അതിന്റെ ടെക്സ്ചർ നോക്കിക്കാൻ നല്ല സോപ്പ് പത പോലാണ് ഇരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ഈ അരച്ചെടുത്ത മാവ് കേട്ടോ. അപ്പൊ ഇനി ഞാൻ എന്താ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് 1 ടീസ്പൂണ് കടുകും 1 ടേബിൾ സ്പൂണ് ഉഴുന്നുപരിപ്പും 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊന്ന് മൂപ്പിച്ചു കൊടുക്കണം. അതിനുശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചേർത്തിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഞാൻ 1/2 ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടിയും കൂടി ചേർത്തിട്ട് എല്ലാം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റും ഒരു വലിയ പച്ചമുളകും ഇതുപോലെ എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ഇത് കുക്കാവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഇത്രയും മാത്രം മതിയാവും. അപ്പൊ നമ്മൾ ഈ അരച്ചു വെച്ച മാവിൽ നിന്ന് ഞാൻ ഒരു ബൗളിലേക്ക് ഇപ്പൊ അത്യാവശ്യത്തിനുള്ള മാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഈ ക്യാരറ്റിന്റെ കൂട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പൊ നല്ല ഒരു ടേസ്റ്റ് കിട്ടാനാണ് നമ്മൾ കായപ്പൊടിയൊക്കെ ചേർത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പൊ നമ്മൾ ഇതൊന്ന് ഇതുപോലെ കുക്ക് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ലൈറ്റ് ഓറഞ്ച് കളറാണ് ഈ ഒരു ബാറ്ററിന് വന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പൊ റോ ക്യാരറ്റ് വേണമെങ്കിൽ ഇടാം, പക്ഷെ അതിനേക്കാളും ടേസ്റ്റ് കൂടുതൽ ഇങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇഡ്ഡലി തട്ടില് വെള്ളം വെച്ചിട്ട് എണ്ണ തേച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതിയിൽ തന്നെ ചെയ്താൽ മതി. അപ്പൊ ഞാൻ ഈ മാവെല്ലാം ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ എപ്പോഴും നമ്മൾ ഒരേ രീതിക്ക് ഉണ്ടാക്കുന്നതിൽ നിന്നും ഇതുപോലെയൊക്കെ വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമായിരിക്കും. അപ്പൊ ഞാൻ കറിവേപ്പില വെച്ചൊന്ന് അലങ്കരിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പൊ ഇതിന്റെ ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഒരു 3 ചെറിയ പീസ് ഇഞ്ചിയും 4 ചുവന്നുള്ളിയും 2 ടീസ്പൂൺ മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഒരുപാട് വെള്ളം ഒഴിച്ച് ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ വെള്ളം വേറെ അരപ്പ് വേറെ ആയിട്ട് നിൽക്കും. അപ്പൊ അതുകൊണ്ട് പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്താൽ മാത്രം മതി. കണ്ട. അതിനിടയിൽ നമ്മളുടെ ഇഡ്ഡലി റെഡി ആയപ്പോഴേക്ക് ഞാൻ ഇനിയിപ്പോ ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാണ്. തണുത്ത ശേഷമേ നമ്മൾ തട്ടിൽ നിന്ന് മാറ്റാവൂ. ഒരു പാനിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1-2 വറ്റൽമുളകും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഞാൻ ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ ചിലർക്ക് വെള്ള ചമ്മന്തി ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ചുവന്ന ചമ്മന്തി ആയിരിക്കും. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? എനിക്ക് ചുവന്ന ചമ്മന്തിയാണ് ഇഷ്ടം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. അടിപൊളി വെറൈറ്റി ഇഡ്ഡലിയും ചമ്മന്തിക്കറിയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്ത് നമുക്ക് നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.